ഇപ്പോൾ വനത്തിലുള്ള ഒരു നെല്ലിയെ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ലോഡ് കണക്കിന് നെല്ലിക്കയാണ് ഒരു നെല്ലിയിൽ നിന്ന് തന്നെ പറിക്കുന്നത്. വനത്തിലൊക്കെയുള്ള മാവുകളിൽ നിന്ന് ലോഡ് കണക്കിനാണ് മാങ്ങ പറിക്കുന്നത്. നൈട്രജനെക്കുറിച്ച് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഇന്ന് ചെടികൾക്ക് മനുഷ്യൻ ആദ്യമായിട്ട് തന്നെ ഉപയോഗിച്ച് തുടങ്ങിയ ഒരു വളമാണ് നൈട്രജൻ. അല്ലെ, പ്രകൃതിയിൽ ഇതാരും കൊടുക്കുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്ക് അത് സ്വയം അവിടെ വികസിക്കുകയാണ്. സ്വയം വികസിച്ച് സ്വയം പരിപോഷിപ്പിച്ച് നമ്മൾ ശ്വസിക്കുന്ന വായുവിൻ്റെ 78% നൈട്രജനാണ്. നമ്മൾ ഓക്സിജനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. കാരണം ഓക്സിജൻ നമ്മളെ ഹേബർ പ്രോസസ്സ് അതെന്ന് പറഞ്ഞാൽ ഊർജ്ജം ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോസസ്സിൽ കൂടെ വേർതിരിച്ചെടുക്കുന്ന ഒരു സംവിധാനം. നമ്മൾ ഇന്നിപ്പം നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ലിവിങ് നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയകളുമുണ്ട്. നമ്മൾ കേട്ടിരിക്കുന്ന ഒരു 2 സ്പൂൺ യൂറിയ കഴിച്ചാൽ നമ്മൾ മരിച്ചു പോകുമെന്നുള്ള കാര്യം എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. അത് വലിയ കടുത്ത വിഷമാണ്. എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബറാക്ക എസ്റ്റേറ്റിലാണുള്ളത്. ഒരുപാട് നാളായി നമ്മളിവിടെ വന്ന് സാറിൻ്റെ അടുത്തുനിന്ന് ഒരു എപ്പിസോഡ് ചെയ്തിട്ട്, ഇന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു സ്കൂൾ കുട്ടികൾക്ക് ഉൾപ്പെടെ പഠിക്കാനായിട്ടുള്ള ഒരു രീതിയിലുള്ള സയൻസ് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളിന്ന് കൃഷി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ബേസിക് കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം, എല്ലാ കർഷകരും അറിഞ്ഞിരിക്കണം, ഇപ്പോൾ പഠിച്ചു വരുന്ന കുട്ടികളും അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലാണ് ഞങ്ങളിപ്പോൾ ഒരു പുതിയൊരു സീരീസ് ആരംഭിക്കുന്നത്. പ്രകൃതി കൃഷി തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, ഒരു സസ്യശാസ്ത്രമാണെങ്കിൽ കൂടി. അപ്പോൾ നമ്മുടെ അബ്രഹാം സാറ് മുൻ കാടമം ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനുണ്ട് നമുക്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വിശാലമായ 30 ഏക്കറിൽ അധികമായിട്ടുള്ള ഈ ഒരു തോട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സന്ദർശിക്കണമെങ്കിൽ ഡയറക്റ്റ് വരാം. സാറിൻ്റെ നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. അതിനുശേഷം ഇടുക്കി ജില്ലയിലെ രാജക്കാട് വന്നതിന് ശേഷം നമുക്ക് കുത്തുങ്കൽ മാവർ സിറ്റി അടുത്ത് സാറിൻ്റെ എസ്റ്റേറ്റിലേക്ക് വരാം. ഇനി നെടുങ്കണ്ടത്ത് വരുവാണെന്നെങ്കിൽ നമുക്ക് മയിലാടുംപാറ വന്നിട്ട് തിരിഞ്ഞു വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ പോകാം. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തരും. നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. അതോടൊപ്പം തന്നെ ഒരു പേന ഉണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക, നിങ്ങൾ പഠിക്കുക. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പ്രകൃതിയിൽ എങ്ങനെ സസ്യങ്ങൾക്ക് നൈട്രജൻ, അതുപോലെ തന്നെ ഫോസ്ഫറസ്, പൊട്ടാഷ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടും. അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളിലേക്ക് വരുന്നുണ്ട്. അതും എല്ലാം എങ്ങനെ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടും. നമ്മളെല്ലാം ക്യാഷ് കൊടുത്തിട്ടാണ് മേടിച്ചിടുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് എങ്ങനെ കിട്ടും, ചെടികൾക്ക് എങ്ങനെ ലഭ്യമാകുന്നു, ഇതിൻ്റെ ഉറവിടം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇനി വരുന്ന സീരീസിൽ ഡിസ്കസ് ചെയ്തു പോകും. അപ്പോൾ മറക്കാതെ മുഴുവനായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ അറിവുകൾ നിങ്ങൾ മാക്സിമം കളക്ട് ചെയ്യുക, പഠിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം സാറേ. നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് എന്താണ് പ്രകൃതി കൃഷി എന്നുള്ള ടോപ്പിക്ക് ചെയ്യാം. പ്രകൃതി കൃഷി നമ്മൾ അടുത്ത കാലത്തായിട്ട് ഉയർന്നു വരുന്ന ഒരു ആശയമാണ് പ്രകൃതി കൃഷി. നമ്മൾ രാസകൃഷി, ജൈവകൃഷി, അങ്ങനെ അങ്ങനെ പല കൃഷി രീതികളെ കുറിച്ച് കേൾക്കാറുണ്ട്. പ്രകൃതി കൃഷി എന്ന് ഉദ്ദേശിക്കുന്നത് ചെടികൾക്ക് വളരാൻ വേണ്ട എല്ലാം വളമായിട്ടോ വെള്ളമായിട്ടോ കീടനിയന്ത്രണമായിട്ടോ അങ്ങനെ മറ്റു പല രീതിയിൽ പല കാര്യങ്ങൾ ചെടികൾക്ക് ഉൽപ്പാദനത്തിനും ജീവനത്തിനും ചെടികൾ വളരുന്നതിനുമൊക്കെ വേണ്ടി ആവശ്യമുണ്ട്. ആ സാധനങ്ങൾ, ചെടികൾക്ക് വളരാൻ വേണ്ട സാധനങ്ങൾ എല്ലാം തന്നെ മനുഷ്യൻ കൊടുക്കാതെ പ്രകൃതി തന്നെ ചെടികൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുക വഴിയാണ് നമ്മൾ പ്രകൃതി കൃഷിയുടെ അടിസ്ഥാനം ഇതിലേക്ക് കടക്കുന്നത്. ഇനി പ്രകൃതി കൃഷി എന്നൊരാശയം, ഈ രാസവള കൃഷിയുണ്ട് നിലവിൽ, അതുപോലെ തന്നെ ജൈവവള കൃഷിയുണ്ട്. ഈ രാസവള കൃഷിയാണെങ്കിലും ഒരുപാട് ഉൽപ്പാദനം തരുന്നു, അതിൻ്റെ കൃത്യമായ രീതിയിൽ കൊടുത്തെന്ന് പറയും. പക്ഷേ അതിൻ്റെ വില ഓരോ കിലോയ്ക്കും നല്ലപോലെ വിലയാണ്. അതിപ്പോൾ സാധാരണ ഇപ്പോഴത്തെ ഒരു 800 രൂപ 600 രൂപ ഈ രീതിയിൽ നിൽക്കുമ്പോൾ ഏലത്തെ സംബന്ധിച്ച് വാങ്ങി ഉപയോഗിക്കുക. അതുപോലെ ജൈവ കൃഷി ചെയ്യുമ്പോൾ ജൈവവളങ്ങൾ വാങ്ങിയതൊക്കെ അപ്രായോഗികമാണ്. ആ ഒരു സമയത്താണ് ഈ പ്രകൃതി കൃഷി എന്ന് പറഞ്ഞൊരു വ്യത്യസ്തമായ ആശയം. ഇത് എങ്ങനെ സാധാരണ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യും? പ്രകൃതി കൃഷി
ഇതൊക്കെ എങ്ങനെ ഇപ്പം നമ്മളിപ്പം രാസകൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെടികൾ വളരാൻ വേണ്ടി നൈട്രജനായിട്ടും പൊട്ടാഷായിട്ടും ഫോസ്ഫറസായിട്ടും സൂക്ഷ്മമൂലകങ്ങളായിട്ടും ഒക്കെ ഒത്തിരി വളങ്ങൾ ആയിട്ട് മൂലകങ്ങൾ ചെടികൾക്ക് ലഭ്യമാകുന്ന രീതിയിൽ എത്തിച്ചു കൊടുക്കുന്നു. കീടങ്ങളോ രോഗങ്ങളോ ഒക്കെ വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കീടനാശിനികളും കുമിളനാശിനികളും ഒക്കെ അടിക്കുന്നു. ചെടികൾ ഉൽപ്പന്നം കുറവെന്ന് തോന്നിയാൽ ഉടനെ ഹോർമോണുകളെ ആശ്രയിക്കുന്നു. അങ്ങനെ പല രാസികമായി ഓരോ സാധനങ്ങളെ ചെടികൾക്ക് വളർച്ചയ്ക്കും അവരുടെ ഉൽപ്പാദനത്തിനും ഒക്കെ വേണ്ടി ചെയ്യുന്നതാണ് രാസകൃഷി. അപ്പോൾ പ്രകൃതി കൃഷിയുടെ ഒരു ഉദാഹരണം നമ്മൾ ആലോചിച്ചാൽ, വനത്തിൽ അനേകം സസ്യങ്ങൾ വളരുന്നു. വനത്തിൽ മാവുണ്ട്, പുളിയുണ്ട്, നാരകങ്ങളുണ്ട്, മറ്റ് പല ആഹാര സാധനങ്ങളും വനത്തിലുണ്ടാകുന്നുണ്ട്, അല്ലെ പലതരം ഉൽപ്പന്നങ്ങൾ വനത്തിലുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ വനത്തിലുള്ള ഒരു നെല്ലിയെ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ലോഡ് കണക്കിന് നെല്ലിക്കയാണ് ഒരു നെല്ലിയെന്ന് തന്നെ പറിക്കുന്നത്. വനത്തിലൊക്കെയുള്ള മാവുകളിൽ നിന്ന് ലോഡ് കണക്കിനാണ് മാങ്ങ പറിക്കുന്നത്. ഇതൊന്നും ആരും വളം ചെയ്തിട്ടോ നൈട്രജൻ കൊടുത്തിട്ടോ പൊട്ടാഷ് ഇട്ടിട്ടോ അവിടുത്തെ എന്താ പറയുന്നത് അതിൻ്റെ ഫംഗസ് ബാധയൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് സംരക്ഷിച്ചിട്ടോ ഒന്നുമല്ല. ഇതെല്ലാം പ്രകൃതിയിലുള്ള സംവിധാനങ്ങളിൽ കൂടിയാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ അതെങ്ങനെ കിട്ടുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെ പ്രകൃതിയിലെ ഇതാരും കൊടുക്കുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്ക് അത് സ്വയം അവിടെ വികസിക്കുകയാണ്. സ്വയം വികസിച്ച് സ്വയം പരിപോഷിപ്പിച്ച് ഇതെല്ലാം വനത്തിലെ സസ്യങ്ങൾക്ക് ലഭ്യമാക്കി കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിനെ നമ്മളുടെ പ്രകൃതിയിലേക്ക്, നമ്മുടെ കൃഷികളിലേക്ക് എത്തിക്കുന്നതാണ്. അല്ലെ ആ സംവിധാനങ്ങളെ മനസ്സിലാക്കിയിട്ട് ആ സംവിധാനങ്ങളെ വീണ്ടും പുനർജീവിപ്പിക്കുന്ന ഒരു രീതിയാണ് പ്രകൃതി കൃഷി. ഇന്ന് സുഭാഷ് പലേക്കർ, ക്രിസ്ത്യൻ ജോൺസ്, ഇങ്ങനെ ക്ലൗഡ് ബർഗ്നോ, ഇങ്ങനെ അനേകം ആളുകൾ ഇത് തിരിച്ചറിഞ്ഞിട്ട് അവരുടെ പഠനങ്ങളിൽ കൂടെയാണ് ഞാനും ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നൈട്രജനെക്കുറിച്ച് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ, ഇന്ന് ചെടികൾക്ക് മനുഷ്യൻ ആദ്യമായിട്ട് തന്നെ ഉപയോഗിച്ച് തുടങ്ങിയൊരു വളമാണ് നൈട്രജൻ. നമ്മൾ ശ്വസിക്കുന്ന വായുവിൻ്റെ 78% നൈട്രജനാണ്. ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും ഞാനത് ഒന്നുകൂടെ അത് പറയേണ്ടി വരുന്നത്, ഇത് പലർക്കും ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ശ്വസിക്കുന്ന വായുവിൻ്റെ 78% നൈട്രജനാണ്. നമ്മൾ ഓക്സിജനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. കാരണം ഓക്സിജൻ നമുക്ക് അത്യന്താപേക്ഷിതമാണ്, നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമാണെന്നൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് ഓക്സിജൻ വെറും 18%. അത് കഴിഞ്ഞ് 78ഉം 18ഉം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ വാതകങ്ങളും കൂടുന്നതാണ്. അതെ, അപ്പോൾ അതെല്ലാം വളരെ സൂക്ഷ്മമായ അളവിലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, നൈട്രജനാണ് ഏറ്റവും കൂടുതൽ ഈ നൈട്രജനെ ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുവാൻ വേണ്ടി നമ്മളെ ഹേബർ പ്രോസസ്സ്, അതെന്ന് പറഞ്ഞാൽ ഊർജ്ജം ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോസസ്സിൽ കൂടെ വേർതിരിച്ചെടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ ഒരു 100-150 വർഷത്തിന് മുമ്പ് മനുഷ്യന് മനസ്സിലാക്കുകയും അത്രയും ഊർജ്ജം ഉപയോഗിച്ചുകൊണ്ട് നൈട്രജനെ, അന്തരീക്ഷത്തിലുള്ള വാതക രൂപത്തിലുള്ള നൈട്രജനെ യൂറിയ പോലെ അല്ലെ വളങ്ങളായിട്ട് ഖരരൂപത്തിൽ മാറ്റുന്ന ആ പ്രോസസ്സിൽ കൂടെ എടുക്കാൻ സാധിച്ചപ്പോഴാണ് നമ്മൾ രാസകൃഷിയുടെ ഉത്ഭവം. അവിടെ നിന്നാണ് രാസകൃഷി തുടങ്ങുന്നത്. അപ്പോൾ അതിൽ നിന്നുണ്ടായ മറ്റ് പല പ്രശ്നങ്ങളാണ് ഇന്ന് അടുത്തടുത്ത വളങ്ങൾ. നൈട്രജൻ ആദ്യം എടുത്തു, അത് കഴിഞ്ഞാൽ പൊട്ടാഷായി, ഫോസ്ഫറസായി, ഇങ്ങനെ സൂക്ഷ്മമൂലകങ്ങളായി, ഇതെല്ലാം ഒത്തിരി ഊർജ്ജം ചിലവഴിച്ചുകൊണ്ട് ആണ് ഇത്. അപ്പോൾ അതിനെ ഊർജ്ജം ചിലവഴിക്കുമ്പോഴത്തേക്ക് അതിന് സ്വാഭാവികമായിട്ടും വലിയ വില വരും. ഹരിത വിപ്ലവത്തിൽ കൂടെ കൃഷിയെ നന്നാക്കാൻ വേണ്ടി ഇത് ആവശ്യം എന്നുള്ളൊരു തോന്നലിൽ നമ്മളുടെ മനവരാശി ഇതിനെല്ലാം വ്യത്യസ്ത ഗവൺമെൻറ്റുകൾ പല സബ്സിഡികൾ കൊടുത്തും ഒക്കെയാണ് യൂറിയ മേടിച്ച് ജനങ്ങളെ കൊണ്ട് ഉപയോഗിപ്പിക്കാൻ തുടങ്ങിയത്. ഒരു 10 വർഷം മുമ്പൊക്കെ ഉള്ള കണക്കുകൾ പറയുന്നത് നമ്മളുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രതിരോധ ബഡ്ജറ്റിനേക്കാൾ കൂടുതൽ തുക നമ്മൾ മുടക്കിയിരുന്നത് യൂറിയ മേടിക്കാൻ, അല്ലെങ്കിൽ യൂറിയയ്ക്കുള്ള സബ്സിഡികൾക്ക് വേണ്ടിയാണ്. ഇങ്ങനെയുള്ള
അബദ്ധങ്ങളിൽ കൂടി നമ്മൾ യൂറിയ മണ്ണിൽ ആവശ്യത്തിൽ കൂടുതൽ വന്നു കഴിയുമ്പോഴത്തേക്ക് അവിടെ ഡീനൈട്രിഫൈങ് ബാക്ടീരിയ ഉണ്ടായി. ഈ യൂറിയ വഴി അധികമായി ലഭിക്കുന്ന നൈട്രജനെ വീണ്ടും അന്തരീക്ഷത്തിലേക്ക് തിരികെ വിടുന്ന ഒരു പ്രകൃതിയുടെ ഒരു സംവിധാനമുണ്ട്. അതിൽ പ്രവർത്തിക്കുന്ന സൂക്ഷ്മജീവികൾ പെരുകിയപ്പോഴൊക്കെയാണ് മണ്ണിലെ കാർബൺ ഇല്ലാതായത്. ഇന്ന് കണക്കുകൾ വളരെ വ്യക്തമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന യൂറിയയുടെ ഒരു 10% താഴെയാണ് ചെടികൾ ഉപയോഗിച്ചിട്ടുള്ളത്. 90% ഈ ഡീനൈട്രിഫൈങ് ബാക്ടീരിയ വഴി വായുവിലേക്കോ അല്ലെങ്കിൽ മഴ പെയ്തപ്പോൾ ലീച്ചിങ് വഴി നമ്മുടെ ജലസ്രോതസ്സുകളിലേക്കും എത്തിപ്പെട്ടു. ഇത് നമ്മൾക്ക് മനസ്സിലാക്കണം. യൂറിയ നമ്മൾ ഇത്രയൊക്കെ പൈസ കൊടുത്തൊക്കെ മേടിക്കുന്നുണ്ടെങ്കിലും നമ്മൾ മണ്ണിലൊക്കെ ഇട്ട് കൊടുക്കാൻ നമുക്ക് യാതൊരു മടിയില്ലെങ്കിൽ പോലും ഒരു 2 സ്പൂൺ യൂറിയ കഴിച്ചാൽ നമ്മൾ മരിച്ചു പോകുമെന്നുള്ള കാര്യം എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. അത് വലിയ കടുത്ത വിഷമാണ്. ഇതൊന്നും അറിയാതെ ആണ് നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രതിരോധ ബഡ്ജറ്റിൻ്റെ മുകളിൽ ചിലവിട്ടുകൊണ്ട് നമ്മൾ യൂറിയയ്ക്ക് വേണ്ടി സബ്സിഡി കൊടുത്ത് ഇന്നിപ്പം സബ്സിഡിയൊക്കെ ഒത്തിരി നിർത്തലാക്കി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് വലിയ ബഹളങ്ങളൊക്കെ നടക്കുന്നുണ്ട്, യൂറിയയുടെയൊക്കെ വില കൂടി എന്നുള്ളത്. കാരണം ഇത് രാജ്യം അല്ലെങ്കിൽ നമ്മുടെ നേതാക്കന്മാരൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് യൂറിയയുടെയൊക്കെ സബ്സിഡി നിർത്തലാക്കുന്നത്. അപ്പോൾ സാറേ, പിന്നെ നമുക്ക് ഈ നൈട്രജൻ്റെ ഒരു ദൂഷ്യഫലം സാറ് പറഞ്ഞു തന്നില്ലേ? ഇനിയിപ്പോൾ പ്രകൃതിയിൽ എങ്ങനെ ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഇതെങ്ങനെ ചെടികൾക്ക് കിട്ടും? നമ്മൾ മുമ്പ് പറഞ്ഞല്ല, വായുവിലാണ് നൈട്രജൻ്റെ ഉറവിടം. ഇത് പല രീതിയിൽ കൂടെ മണ്ണിലേക്ക് എത്തുന്നുണ്ട്. ഒന്ന്, ജൈവപിണ്ഡം അഴുകുമ്പോൾ, അതായത് ഇപ്പോൾ ഒരു ഇല, ഈ കിടക്കുന്ന ഇലകളൊക്കെ ചീഞ്ഞ് വരുമ്പോൾ ആ ഇലകൾക്കകത്തുള്ള നൈട്രജൻ ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുന്ന ബാക്ടീരിയകളുണ്ട്. ഇതിനെ വിഘടിപ്പിക്കുന്ന ബാക്ടീരിയകൾ ഈ ഇലയിലകത്തൊക്കെയുള്ള നൈട്രജൻ ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുന്ന ഒരു സംവിധാനം പ്രകൃതിയിലുണ്ട്. അതിനേക്കാളെല്ലാം കൂടുതൽ പ്രകൃതിയിൽ നിന്ന് തന്നെ നൈട്രജൻ ചെടികൾക്ക് നേരിട്ട് വലിച്ചെടുക്കാൻ മേലാത്ത ഒരു രൂപത്തിലാണ് വായുവിലുള്ള നൈട്രജൻ. നമ്മൾ മുമ്പേ പറഞ്ഞ 78% നൈട്രജൻ എന്ന് പറഞ്ഞത് ചെടികൾക്ക് നേരിട്ട് വലിച്ചെടുക്കാൻ മേലാത്ത ഒരു രൂപത്തിലാണ്. അതിനെ ഒരു രൂപമാറ്റം ഉണ്ടാക്കണം. അതിനെ ഒരു അമോണിക്കൽ ഫോമിലേക്ക് മാറ്റുന്ന ഒരു പ്രക്രിയ ചെയ്യുന്ന ബാക്ടീരിയകളുണ്ട്. നമ്മൾ ഇന്നിപ്പം നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ലിവിങ് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകളുമുണ്ട്. നമ്മൾ കേട്ടിരിക്കുന്ന സിംബയോട്ടിക് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയയെക്കുറിച്ചാണ്. അസറ്റോബാക്ടറും ഇങ്ങനെയൊക്കെയുള്ള റൈസോബിയം ഇതൊക്കെ പറയുന്ന ഫ്രീ ലിവിങ് ബാക്ടീരിയയെക്കുറിച്ച് കേട്ടിട്ടില്ല. എന്നാൽ ഈ അസറ്റോബാക്ടർ എന്നും ഒക്കെ പറയുന്ന സിംബയോട്ടിക് ബാക്ടീരിയയെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. അതായത് പയറുവർഗ്ഗ ചെടികളുടെ വേരിലൊക്കെ നിൽക്കുന്ന നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ, സിംബയോട്ടിക് ബാക്ടീരിയകൾ എന്ന് പറയും. അതിനെക്കുറിച്ച് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതിനെക്കുറിച്ച് നമ്മൾ മാത്രം കേട്ടതിൻ്റെ കാരണം ഞാൻ വിശദീകരിക്കാം. ഈ ഫ്രീ ലിവിങ് ബാക്ടീരിയകളെ കൾച്ചർ ചെയ്യാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അല്ലെ, വലിയ പ്രയാസമാണ്. അത് വലിയ ചെലവേറിയ പ്രക്രിയയാണ്. അതേസമയം റൈസോബിയം ബാക്ടീരിയകളെ കൾച്ചർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പം ബയോളജിക്കൽ ഫിക്സേഷനിൽ കൂടെ വരുന്ന ഡയറക്റ്റ് മൈക്രോബിയൽ ഫിക്സേഷനിൽ കൂടെ കിട്ടുന്ന നൈട്രജൻ 1% മാത്രമാണ്. 99% ഫ്രീ ലിവിങ് ബാക്ടീരിയകളാണ്. നമ്മൾ അതിനെക്കുറിച്ച് കേൾക്കുന്നുമില്ല, അതിനെക്കുറിച്ച് കൾച്ചർ ചെയ്യാൻ സാധിക്കുന്നുമില്ല. അപ്പോൾ ആ ഫ്രീ ലിവിങ് ബാക്ടീരിയകൾ മണ്ണിൽ ഉണ്ടാകുന്നത് അതപ്പം 99% 1-2 അനേക കോടി ഫ്രീ ലിവിങ് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകളാണ് ഈ നൈട്രജൻ ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് റൈസോബിയം ഇട്ട് കൊടുത്തുകൊണ്ടൊന്നും നൈട്രജൻ ഇവിടെ ആവശ്യത്തിന് വരുന്നു. അപ്പോൾ അത് ഫിക്സ് ചെയ്യുന്ന ഈ അനേക കോടി നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകൾക്ക് ജീവിക്കാനുള്ള ഒരു എക്കോസിസ്റ്റം നമ്മൾ ആദ്യം മണ്ണിൽ ക്രിയേറ്റ് ചെയ്യണം. അത് ക്രിയേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഉള്ള പഠനങ്ങൾ ഇപ്പോൾ പറയുന്നത് എല്ലാ
സസ്യങ്ങളും ഏതെങ്കിലുമൊക്കെ കുറേ സൂക്ഷ്മ ജീവികളെ അതിന് വേണ്ട ഇപ്പോൾ പൊട്ടാഷ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഏലം എടുത്ത് ഈ എല്ലാ ചെടികളും വ്യത്യസ്തമായ കാർബോഹൈഡ്രേറ്റുകളും ഉൽപ്പാദിപ്പിക്കുന്നതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു കപ്പയും ക്യാരറ്റും കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. കപ്പയുടെ രുചിയല്ല ക്യാരറ്റിന്. അതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ കപ്പയുടെ ഇല ഉൽപ്പാദിപ്പിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അല്ല ക്യാരറ്റിൻ്റെ ഇല ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് രണ്ടും വ്യത്യസ്തമാണ്. ഇപ്പം നമ്മളുടെ ഈ അടിസ്ഥാന ശാസ്ത്രത്തിൽ പറഞ്ഞല്ലോ, ഇതിൻ്റെ വേരുപടലത്തിൽ കൂടെ സൗരോർജ്ജത്തിന് ഒരു ബയോകെമിക്കൽ എനർജി, കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ബയോകെമിക്കൽ എനർജി, അത് അടിസ്ഥാനമായിട്ട് സൗരോർജ്ജമാണ്. എന്നാൽ സൗരോർജ്ജത്തിന് ചെടികളുടെ ഇലകൾ ഒരു ഫോട്ടോസിന്തസിസ് വഴിയിട്ട് വ്യത്യസ്ത രൂപത്തിൽ ആക്കി വിടുകയാണ്, വ്യത്യസ്ത കാർബോഹൈഡ്രേറ്റ് ആക്കി മാറ്റുക. ഇതെല്ലാം മനസ്സിലാക്കി എടുക്കാൻ നമ്മൾ കുറച്ച് ധ്യാനിച്ച് നോക്കിയാലേ. അപ്പോൾ വ്യത്യസ്തമായ കളകൾ നമ്മളുടെ മണ്ണിൽ ഉണ്ടാകുമ്പോൾ വ്യത്യസ്തമായ കാർബോഹൈഡ്രേറ്റുകൾ മണ്ണിലേക്ക് അതിൻ്റെ വേരുപടലം വഴി ലിക്വിഡ് കാർബൺ പാത്വേ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതുപോലെ അതുവഴി മണ്ണിലേക്ക് എത്തുന്നു. അതിലൂടെ വ്യത്യസ്തമായ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകൾ എത്തുന്നു. കോടാനുകോടി വ്യത്യസ്ത സ്പീഷീസ് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകൾ വരുമ്പോഴത്തേക്ക് അറ്റ്മോസ്ഫിയറിൽ ഇഷ്ടംപോലെ നൈട്രജൻ ഉണ്ട്. ചെടികൾ നേരിട്ട് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. ഈ മൈക്രോബുകൾക്ക് വലിച്ചെടുക്കാൻ അങ്ങനെയുള്ള ഈ മൈക്രോബുകൾക്ക് ഈ വ്യത്യസ്ത കാർബോഹൈഡ്രേറ്റ് വളരുന്ന വ്യത്യസ്ത നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകൾക്ക് കൂടുതൽ നൈട്രജൻ മണ്ണിൽ വായുവിൽ നിന്ന് വലിച്ചെടുത്ത് ചെടികൾക്ക് ലഭ്യമാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചെടികൾ വളരുന്നത് വഴി വ്യത്യസ്ത ഈ നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകളുടെ എണ്ണം അവിടെ പെരുകുകയാണ്. അതുവഴിയാണ് നൈട്രജൻ അഭംഗരം, അതായത് വനത്തിലുള്ള, നമ്മൾ എല്ലാത്തിനും ഒരു ഉദാഹരണം വനമായിട്ട് തന്നെ നോക്കാം. വനത്തിലുള്ള ഒരു ചെടിക്ക് നൈട്രജൻ്റെ കുറവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതൊക്കെ സാധ്യമാകുന്നത് ഈ വ്യത്യസ്തമായ സൂക്ഷ്മജീവികൾക്ക്, നല്ല നൈട്രജൻ ഫിക്സിംഗ് സൂക്ഷ്മജീവികൾക്ക് മറ്റും വളരാനുള്ള ഒരു സാഹചര്യം വനത്തിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ശാസ്ത്രം ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചെടികളെ 4 ഫങ്ഷണൽ ഗ്രൂപ്പുകളാക്കി മാറ്റിയെടുക്കുന്നു. ഒന്ന് പുല്ലുകൾ, ഗ്രാസസ്, പിന്നെ ചെറു സസ്യങ്ങൾ, ഹെർബുകൾ, വലിയ മരങ്ങൾ, ചെറുമരങ്ങൾ, ഇങ്ങനെ വ്യത്യസ്ത. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഇപ്പം പുല്ലുകൾ എടുത്താൽ ഒരു 16 ഇനം പുല്ലുകൾ ഒന്നിച്ച് വളരുമ്പോൾ പുല്ലുകളുടെ ആ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ ഒരു വൈവിധ്യം അവിടെ ഒരു ചെറിയ തോതിലെങ്കിലും ഒരു എന്ന് പറഞ്ഞതുപോലെ ഹെർബുകളുടെ ഒരു 16 ഇനം എങ്കിലും ഹെർബുകൾ ഒന്നിച്ച് വളരുമ്പോൾ അപ്പോൾ 16 ഇനം പുല്ലുകളും 16 ഇനം ഹെർബുകളും 16 ഇനം മരങ്ങളും 16 ഇനം മറ്റ് സസ്യങ്ങളും, അങ്ങനെ വൈവിധ്യം എത്രയും കൂടുന്നതനുസരിച്ച് നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയകളുടെ എണ്ണവും അവിടെ പെരുകി നൈട്രജൻ മണ്ണിൽ ചെടികൾക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യാനുസരണം ലഭ്യമാക്കുന്ന ഒരു സംവിധാനം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. അതോടെ നമുക്ക് നൈട്രജനെക്കുറിച്ച് മറക്കാം. അതുപോലെ തന്നെയാണ് പൊട്ടാഷ്യം, ഫോസ്ഫറസും എല്ലാം. നമ്മൾ കീടനിയന്ത്രണത്തെക്കുറിച്ച് തന്നെ ആലോചിച്ചാൽ വ്യത്യസ്തമായ സസ്യങ്ങളുണ്ടാകുമ്പോൾ ഓരോ സസ്യവും കുറച്ചെങ്കിലും ജീവികളെയും കൂടെ പോറ്റുന്നുണ്ട് കൂടെ. ഒരു സസ്യത്തിൽ വളരുന്ന ജീവികൾ മറ്റേ സസ്യത്തിൽ ജീവികളും തമ്മിൽ ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യാണ്. ഒന്നൊന്നിനെ പിടിച്ചു തന്നാണ് പ്രകൃതിയിൽ അതിൻ്റെ എണ്ണം കൂടുന്നത്, എണ്ണം നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ കീടങ്ങളും നമ്മളിത് ഇപ്പം തണ്ടുവരപ്പനൊന്നും ഇവിടെ ഇല്ല. അതിൻ്റെ കാരണം തണ്ടുവരപ്പനെ പിടിച്ചു തിന്നുന്ന പ്രകൃതി ശത്രുക്കൾ വളരാനുള്ള ഒരു സാഹചര്യം അല്ലെ എക്കോസിസ്റ്റം ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നു. അത് പ്രവർത്തിച്ചു തുടങ്ങുന്നതുകൊണ്ടാണ്.